കേരളത്തിന്റെ ക്ഷീരമേഖലയ്ക്ക് സമഗ്ര സംഭാവന നൽകുന്ന തസ്തികയാണ് ഡയറി ഫാം ഇൻസ്ട്രക്ടർ. +2 സയൻസിൽ അടിസ്ഥാനപരമായിട്ട് ബയോളജി അല്ലെങ്കിൽ മാത്സോടുകൂടി +2 പാസ്സായ ശേഷം നേടിയ ബിരുദമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാനുള്ള അടിസ്ഥാന യോഗ്യത. ഈ ഒരു തസ്തികയുടെ നോട്ടിഫിക്കേഷൻ വരും മാസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൃത്യവും വ്യക്തവുമായ ഒരു പഠന മാതൃകയും ഒപ്പം തന്നെ ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കുവാനുള്ള നിങ്ങളുടെ മനസ്സാന്നിധ്യവും ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിൽ നിങ്ങൾക്കും കയറാവുന്നതാണ്. വളരെയധികം പ്രൊമോഷൻ സാധ്യതകളും അതുപോലെ തന്നെ നിങ്ങളുടെ വീടിനടുത്ത് തന്നെ ജോലി ചെയ്യുവാനുള്ള സാധ്യതയുമുള്ള ഈ ഒരു പോസ്റ്റിലേക്ക് ഏണസ്റ്റ് അക്കാഡമി നിങ്ങൾക്കായി നൽകുന്നു ഡയറി ഫാം ഇൻസ്ട്രക്ടർ ലോങ് ബാച്ച്. വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസുകളോടൊപ്പം പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി പഠിക്കുന്നതിനും സർക്കാർ ജോലി ഇന്ന് തന്നെ ഉറപ്പാക്കുന്നതിനും ഇപ്പോൾ തന്നെ താഴെ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം രജിസ്റ്റർ ചെയ്യുക.